ഷമാസ് ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമി. അപ്പോൾ ഇന്നത്തെ പോലെ തന്നെ ഇന്ന് ഒരു മണിയുടെ വീഡിയോസ് ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസിൽ 299 നല്ല ബ്രിങ്കർ റയോണിന്റെ അടിപൊളി കുർത്തീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസ് ആണ് കൊണ്ടുവന്നത്. വെറും 299 രൂപയ്ക്ക്. ഇതിന്റെ സൈസ് ഒരൊറ്റ സൈസാണ് കേട്ടോ, XXL സൈസാണ് വരുന്നത്. ഇത് നമുക്ക് XL ഉള്ള ആൾക്കാർക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് തന്നെ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ബ്രിങ്കർ റയോണിൽ നല്ല അടിപൊളി കുർത്തീസാണ് കൊണ്ടുവന്നിട്ട് വെറും 299 രൂപയ്ക്ക്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഗോൾഡന്റെ ഷൈനിങ്ങിന്റെ ഒരു ത്രെഡ് വ്യൂ പോകുന്നുണ്ട്. ആ ബ്ലാക്കിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് ഇതിൽ വരുന്നത്. നല്ല ബ്രിങ്കർ റയോണിൽ വരുന്ന അടിപൊളി ടോപ്പാണ് കേട്ടോ. അപ്പോൾ ആരും ഇതിന്റെ ഒരു നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു 590 ആ ഒരു റേഞ്ചിന്റെ ടോപ്സ് ആണ് ഞങ്ങളിപ്പോൾ 299 നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ആരും ഇതൊരു 900 രൂപയുടെ ടോപ്പ് പ്രതീക്ഷിച്ചിട്ട് ഈ ടോപ്പ് ഓർഡർ ചെയ്യരുത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ചെയ്യുന്നതിന്റെ ഏകദേശം ഒരു ആവറേജ് റേഞ്ചിനുള്ള ടോപ്സുകളാണ് ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. എല്ലാവരും ഹൈ ക്വാളിറ്റി പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ടോപ്പ് ഓർഡർ ചെയ്യരുത്. അപ്പോൾ മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങളും എന്ന് വെച്ചാൽ ഇതിന്റെ റേറ്റ് ഒക്കെ 590 റേഞ്ച് ഇട്ടിട്ടുണ്ട്. നമ്മളൊരു 10 പീസ് എടുത്തുകൊണ്ട് വയ്ക്കുമ്പോൾ 5 പീസ് പോകും, 5 പീസ് ഇവിടെ ഇരിക്കും. അപ്പോൾ അതും ഈ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ, അപ്പോൾ വരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് മാത്രമാണ് നമ്മളത് കൊടുക്കുന്നത്. ഇപ്പോൾ ഓൺലൈൻ ബിസിനസ് ആയതുകൊണ്ട് മാഷാഅല്ലാഹ് നല്ല ബിസിനസ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലാഭം കുറച്ചിട്ടായാലും ബിസിനസ് നടക്കുന്നുണ്ടല്ലോ, ഒരുപാട് പേര് അറിയുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലാഭം കുറച്ചിട്ട് നമ്മൾ ഇങ്ങനത്തെ ടോപ്സുകൾ മാക്സിമം റേറ്റ് കുറച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ആരും ഹൈ റേഞ്ച് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ടോപ്പ് വാങ്ങിക്കരുത് കേട്ടോ. 900 രൂപയുടെ ടോപ്പ് ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് 299 രൂപയുടെ ടോപ്പ് വാങ്ങിക്കരുത്. അപ്പോൾ ഇത് ആവശ്യമുള്ള ആൾക്കാർ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ബ്രിങ്കർ ആയിട്ട് അടിപൊളി നല്ല പ്രിന്റോട് കൂടി വരുന്ന ടോപ്പാണ്. നല്ല പീച്ച് കളറിന്റെയും ഗ്രീനും വൈറ്റും മസ്റ്റാർഡ് യെല്ലോയും എല്ലാം കൂടി ചേർന്ന് വരുന്ന നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ല ലെങ്തിയാണ്. അപ്പോൾ ഇതൊരു 48 ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട്. അഫോർഡബിൾ പ്രൈസിലാണ് ഇവിടെ നമുക്ക് പെട്ടെന്ന് നമുക്ക് എടുത്തിട്ടുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ടോപ്പാണ്. നല്ല ഗോൾഡൻ്റെ ചെറിയ വ്യൂവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഫോർഡബിൾ പ്രൈസാണ് വരുന്നത്. വെറും 299. അപ്പോൾ ഇതിൻ്റെ ഒരു 3/4 സ്ലീവാണ് കൂടിയാണ് വരുന്നത്. ആരിയൻ കട്ടിങ്ങിലാണ് ഈ ടോപ്പ് വരുന്നത് തന്നെ. ഇപ്പോൾ നല്ലൊരു ടോപ്പാണ്. ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ വേറൊരു പ്രിന്റ്, 2 പ്രിന്റും കൂടി വരുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡൊക്കെ തന്നെയാണ്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ചെറിയ ഫ്ലോറൽ പ്രിന്റാണ്. അത് വേറൊരു ഫ്ലോറൽ പ്രിന്റ്, ഇത് ചെറിയൊരു ഫ്ലോറൽ പ്രിന്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. വെറും 299 രൂപയ്ക്ക്. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ടോപ്പ് കസ്റ്റമാർക്ക്. ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒരുപാട് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. വെറും 299 രൂപയ്ക്ക്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഒന്ന് കാണാം. നെക്സ്റ്റ് ഷെയ്ഡല്ല, ബ്ലാക്കിൽ തന്നെയാണ് വേറൊരു ഫ്ലോറൽ പ്രിന്റാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫ്ലോറൽ പ്രിന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് വേണം സെൻഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 299 രൂപയ്ക്ക് ഒരൊറ്റ സൈസ് XXL സൈസാണ്. ഇതിൻ്റെ സൈസ് നമുക്ക് XL ഉള്ള ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ട്. അപ്പം വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക ടോപ്പ് കസ്റ്റമർക്ക്. ഇതിൻ്റെ വേറൊരു 4 ഷെയ്ഡിൻ്റെയും കൂടി ഉണ്ട്. അപ്പോൾ ആ ഷെയ്ഡും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൽ വരുന്നത് സിൽവർ വീഡിയോ ആണ് വരുന്നത് കേട്ടോ. സിൽവറിൻ്റെ ഷൈനിങ്ങോട് കൂടിയല്ല. ഇപ്പോൾ ഇതിപ്പോൾ വന്നിട്ട് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതിൻ്റെ ചെറിയ ഫ്ലോറൽ പ്രിന്റ് സിൽവറിൻ്റെ ലൈൻസാണ്, വീവ്സ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ട് വെറും 299 രൂപയ്ക്ക് XXL സൈസാണ് വരുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഇടുമ്പോൾ നല്ല ലൂസാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ലാർജ് സൈസാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇത് നല്ല സൈസ് ഉണ്ട്. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇത് XL ഉള്ള ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്ന ടോപ്പാണ് കേട്ടോ. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക ടോപ്പ് കസ്റ്റമർക്ക്. നല്ലൊരു ഫീലിംഗ് ആയിട്ട്, അത് നല്ലൊരു ലുക്കും നല്ലൊരു ഫീലാണ് കിട്ടുക ഈ ടോപ്പ് ഇടുമ്പോൾ. ബ്രിങ്കർ റയോണിലാണ് വരുന്നത്. അഫോർഡബിൾ പ്രൈസിൽ 299 രൂപയ്ക്ക് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ആഷ് കളറാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് ഇതിൽ വരുന്നത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം ടോപ്പ് കസ്റ്റമർക്ക്. വെറും 299 രൂപയ്ക്ക് അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. മണ്ടൻ സാധനമാണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക ടോപ്പ് കസ്റ്റമർക്ക്. അപ്പോൾ ഇതിൻ്റെ കളറും നല്ല ലുക്കാണ് കേട്ടോ. നല്ല ആഷ് കളറാണ് വരുന്നത്. നല്ല ബ്രിങ്കൽ ബയോണിലാണ് ഈ ടോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. സിൽവറിൻ്റെ ലൈൻസും പോകുന്നുണ്ട്. അപ്പോൾ
ഇതിൽ ലൈനിങ് വരുന്നില്ല കേട്ടോ. പക്ഷേ സീ ത്രൂ അല്ല, ലൈനിങ് വരുന്നില്ല, സീ ത്രൂ അല്ല, ഇച്ചിരി കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക, ടോപ്പ് കരസ്ഥമാക്കുക. വെറും 299 രൂപയ്ക്ക് അടിപൊളി പ്രിൻ്റോട് കൂടി നല്ല അടിപൊളി മെറ്റീരിയൽ അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. ഇതിൻ്റെ വീവിങ്, ആ സിൽവർ വീവിങ് തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല കളറും നല്ല പ്രിൻറ്റും ആണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് അഫോർഡബിൾ പ്രൈസിൽ. വെറും XXL സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സലുള്ള ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. ഇതിൻ്റെ നെക്സ്റ്റ് ലാസ്റ്റ് ഒരു ഷെയ്ഡും കൂടി കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അഫോർഡബിൾ പ്രൈസിൽ നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻസൊക്കെ ഏകദേശം ആൾക്കാരുടെ കയ്യിലും കാണും. ബ്ലാക്ക്, ഗോൾഡ്, അപ്പോൾ റെഡ്, അങ്ങനെ ഏകദേശം പാൻറ്റും ഷോളൊക്കെ കാണാറുണ്ട്. അപ്പോൾ വേഗം തന്നെ ഇത് വെറും 299 രൂപയുള്ളൂ. അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്ത് ടോപ്പ് കരസ്ഥമാക്കും. അപ്പോൾ ഈ ടോപ്സിലൊക്കെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇപ്പോൾ ഞാൻ ബ്ലാക്കിൻ്റെ ഒരു 3 പ്രിൻറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രിൻ്റാണോ ആവശ്യം അതിൻ്റെ ക്ലിയർ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ സ്റ്റോക്ക് ഒരുപാടുണ്ട്. അപ്പോൾ ഇത് വലിയ ബിഗ് സൈസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസിൽ വെറും 299 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടാൽ മാത്രമേ ഇതിൻ്റെ കളറൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യട്ടെ. അപ്പോൾ നമുക്കിനി അടുത്തത് 3 മണിയുടെ വീഡിയോ കാണാം.